നമസ്കാരം. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആരോപണത്തിൽ റിയാസിനെ രക്ഷിക്കാൻ പ്രതിപക്ഷത്തിലേക്ക് ശ്രദ്ധ തിരിച്ചുവിട്ടിരിക്കുകയാണ് എക്സൈസ് മന്ത്രി. തങ്ങളുടെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റ് മറയ്ക്കാൻ, അതിനുവേണ്ടി കഴിഞ്ഞുപോയ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ചൂണ്ടിക്കാട്ടി അവരും ഇതേ രീതിയിലാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ് എക്സൈസ് മന്ത്രിയുടെ ന്യായീകരണം. തെറ്റ് ആര് ചെയ്താലും അത് നിലവിലത്തെ സർക്കാരോ മുമ്പത്തെ സർക്കാരായിക്കോട്ടെ അത് തെറ്റ് തന്നെ ആയിരിക്കും എന്ന് മനസ്സിലാക്കാതെയാണ് ഇങ്ങനെയൊരു ന്യായീകരണ ക്യാപ്ചുകളുമായി എക്സൈസ് മന്ത്രി രംഗത്തെത്തിയിരിക്കുന്നത് എന്നതാണ് തമാശ. എന്തായാലും മദ്യനയ അഴിമതി ആരോപണത്തിൽ വിശദീകരണ ക്യാപ്സ്യൂളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സർക്കാർ. അടിയന്തര പ്രമേയത്തിന് അനുമതി തേടി റോജി എം ജോൺ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾ ഏറെക്കുറെ എല്ലാം അടിസ്ഥാനരഹിതവും വസ്തുതാ വിരുദ്ധവുമാണെന്നാണ് എക്സൈസ് മന്ത്രി എം പി രാജേഷിന്റെ വാദം. മദ്യനയം ആവിഷ്കരിക്കുന്നത് എക്സൈസ് വകുപ്പാണ്. സ്റ്റേക്ക് ഹോൾഡേഴ്സുമായുള്ള ചർച്ചയുടെ ആദ്യഘട്ടം നടക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. ടൂറിസം വകുപ്പും മദ്യ വ്യവസായവും തമ്മിൽ ഏത് കാലത്താണ് ബന്ധമില്ലാത്തതെന്ന് എക്സൈസ് മന്ത്രി ചോദിച്ചു. നിങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി കഴിഞ്ഞാൽ ആഹാ, ഇപ്പോ ഓഹോ, ഇതായിരുന്നു വിശദീകരണം. പ്രമേയ അവതാരകന്റെ അത്യന്തം അധിക്ഷേപകരവും ധാർഷ്ട്യവും പുച്ഛവും നിന്ദവും നിറഞ്ഞ പ്രസംഗം ക്ഷമയോടെയാണ് താൻ കേട്ടത് െന്ന് എക്സൈസ് മന്ത്രി പറഞ്ഞു. വസ്തുത പുറത്തു വന്നപ്പോഴാണ് അസഹിഷ്ണുതയുണ്ടാകുന്നതെന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് നിരന്തരം പ്രകോപനങ്ങൾ ഉണ്ടാകുകയാണ് എന്നുമാണ് മന്ത്രിയുടെ പ്രതികരണം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന, വരുമാനമുണ്ടാക്കുന്ന, കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ നട്ടെല്ലായിട്ടുള്ള മേഖലയെ തകർത്ത് തരിപ്പണമാക്കിയ മദ്യനയം UDFന്റേതായിരുന്നു എന്നാണ് എക്സൈസ് മന്ത്രിയുടെ വാദം. അതേപോലെ തന്നെ ടൂറിസം വകുപ്പാണോ എക്സൈസ് പോളിസി ഉണ്ടാക്കുന്നതെന്ന ചോദ്യം മുൻകാല പ്രാബല്യത്തോടെ ചോദിക്കേണ്ടി വരുമെന്നാണ് വിശദീകരണം. ഈ സർക്കാർ ഡ്രൈഡേ പിൻവലിച്ചിട്ടില്ല, അതിനെക്കുറിച്ച് പ്രാഥമിക ആലോചന പോലും നടത്തിയിട്ടില്ല എന്ന് എം പി രാജേഷ് പറയുന്നു. ഒരു കൊല്ലം മൂന്ന് മദ്യനയമാണ് 2014 ഉണ്ടായിരുന്നത്. ഒരു കൊല്ലം മൂന്ന് പിരിവാണോ ഇതെന്ന് ചോദിക്കുന്നില്ല. ദക്ഷിണേന്ത്യയിൽ ഏത് സംസ്ഥാനത്തെക്കാളും കൂടുതൽ ഡ്രൈഡേ കേരളത്തിലാണ്. 52 ഡ്രൈഡേ പിൻവലിക്കുന്നതിന് മാത്രം ഒരു വർഷം മൂന്നാമത്തെ ഡ്രൈഡേ കൊണ്ടുവന്നവരാണ് നിങ്ങളെന്ന് മന്ത്രി പ്രതിപക്ഷത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വിശദീകരിച്ചു. വീതം വെപ്പിന്റെ തർക്കമാണ് 418 ബാറുകൾ പൂട്ടിയിട്ടും അവർക്ക് പ്രായച്ചിത്തം ചെയ്യുന്നതിന് ഇടയാക്കിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആനന്ദിന്റെ നോവലിലെ ചൗപ്പട്ട് രാജാവിനെ പോലെ ഒരു കുരുക്കുമായി നടക്കുകയാണ് കേരളത്തിലെ പ്രതിപക്ഷമെന്നും അദ്ദേഹം പരിഹസിച്ചു. ആദ്യം കുരുക്ക് പാവം ആരോഗ്യമന്ത്രിയുടെ കഴുത്തിൽ കുരുക്കാൻ നോക്കി, ആ കഴുത്തിൽ പാകമാകുന്നില്ല. പിന്നെ ആ കുരുക്ക് എക്സൈസ് മന്ത്രിയുടെ കഴുത്തിൽ കുരുക്കാൻ നോക്കി, ആ കഴുത്തും അതിന് പാകമാകുന്നില്ല. ടൂറിസം വകുപ്പ് മന്ത്രിയുടെ കഴുത്തിനും പാകമാകുമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രതിപക്ഷമെന്നും അതിന് പാകമാകില്ല എന്നുമാണ് എക്സൈസ് മന്ത്രിയുടെ വിശദീകരണം. ഈ കുരുക്കുമായി ഇവിടെ കഴുത്ത് അന്വേഷിച്ച് നടന്നിട്ട് യാതൊരു കാര്യമില്ല എന്നും അതിന് പാകമാകുന്ന കഴുത്തുകൾ അപ്പുറത്ത് ധാരാളമുണ്ടെന്നും ഞാൻ ഓർമ്മിപ്പിക്കുകയാണെന്ന് എം പി രാജേഷ് പറഞ്ഞു. നിങ്ങളും ഞങ്ങളും രണ്ട് രീതിയിൽ വളർന്നു വന്നിട്ടുള്ളവരാണ് എന്നും മന്ത്രി രാജേഷ് കുറ്റപ്പെടുത്തി.